Hi friends, ഞാൻ ഷാരോൺ. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ SV Miniature and Crafts. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആണ്. വരുന്നില്ല എന്താ AVT കോഫി മെഷീൻ, ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. സംഭവം ഇത് കാണുമ്പോൾ തോന്നുന്നത് എങ്ങനെയാണ് ഒരു 4 ബോക്സ് അടിച്ച് വെച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയല്ല, കുറച്ച് മെനക്കെടുണ്ട് ചെറുതാണെങ്കിലും. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ചെയ്തതാണ്, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മിനിയേച്ചറിൻ്റെ ഒരു പിക്ചർ. അത് ഞാൻ സ്റ്റുഡിയോ പേപ്പറിൽ പ്രിൻ്റ് ഔട്ട് എടുത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്യാണ്. അത് കട്ട് ചെയ്തിട്ട് 4x കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ്. 4x കട്ട് ചെയ്തിട്ട് 2mm 4x യൂസ് ചെയ്ത്. എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണണം. ഞാൻ മേക്കിംഗ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഫുള്ള് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഹിഞ്ചസ് ആയിട്ട് യൂസ് ചെയ്തത് ഞാനിപ്പോൾ റെക്സിനാണ്. മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പേപ്പർ ക്ലിപ്പിൻ്റെ ആ ക്ലിപ്പ് വരുന്നു. പക്ഷെ അതെന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പം നമ്മളവിടെ നേച്ചർ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാലും അത് റസ്റ്റ് പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ റെക്സിനിൽ ചെയ്തത്. റെക്സിൻ വെച്ച് ഒട്ടിച്ചതാണ്. ഹിഞ്ചസ് പോലെയായിട്ട് ചെറിയ പ്രൊജക്ഷൻ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടി വെച്ചതാണ്. ഇനി അതിലേക്ക് വേണ്ടത്, അതിൽ കോഫി പൗഡറിൻ്റെ മെഷീൻ ഫില്ല് ചെയ്യുന്നതിൻ്റെ ബോക്സ് വരുന്നുണ്ട്. അത് വെക്കുന്ന മെഷീൻ വരുന്ന കോഫി പൗഡർ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു ബോക്സ് വെക്കുന്ന സ്റ്റാൻഡ് വരുന്നുണ്ട്. അതാണിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലൊരു കുറച്ചൊരു സ്പേസ് വേറെ വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണ്. എല്ലാം റെഡ് കളർ തന്നെയാണ് അതിൽ വരുന്നത്. പെയിൻറ്റ് ചെയ്തതിന് ഇനി അത് സൈഡിലേക്കുള്ളതാണ്. സൈഡിൽ വരുന്ന ചെറിയൊരു പാനലാണത്. അങ്ങനെ അങ്ങോട്ട് കാണില്ല, എന്നാലും പക്ഷേ ഒറിജിനലിനകത്ത് അങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. ഒറിജിനൽ വെച്ചിട്ട് കാണിക്കുന്നുണ്ട്, ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ സ്വിച്ചസ് ആണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ 3 സ്വിച്ച് വരുന്നുണ്ട്. 3 സ്വിച്ചല്ല, ഒരു സ്വിച്ച് വരും, പിന്നെ ഒരു ലൈറ്റാണ് വരുന്നത്, ഇൻഡിക്കേഷൻ ലൈറ്റാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇൻഡിക്കേഷൻ ലൈറ്റ് വരുന്നുണ്ട്. ഉള്ളിൽ ഓൺ ചെയ്തിട്ടാണ് നമ്മൾ മെയിൻ ഓൺ ആക്കുക. അതുപോലെ തന്നെ ഓഫ് ചെയ്യുമ്പോഴും ഉള്ളിൽ ഓഫ് ചെയ്തിട്ടാണ് മെയിൻ ഓഫ് ആക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മെഷീൻ്റെ കംപ്ലയിൻറ്റ് വരുന്നതാണ് പറഞ്ഞത് കമ്പനി. അപ്പോൾ അതേപോലെ തന്നെ അതിലുള്ള പോലെ തന്നെ ഒറിജിനലിൻ്റെ അതുള്ള പോലെ തന്നെയാണ് ചെയ്തത്. ഓപ്പൺ ക്ലോസിന് ചെറിയൊരു സ്റ്റോപ്പർ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റീഫിലാണ് വെച്ചത്. റീഫിൽ കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്തിട്ട് കോഫി പൗഡർ വരുന്ന അവിടെ ഒരു ക്യാപ്പ് ഉണ്ട്, ചെറിയൊരു, അതിന് വേണ്ടിയിട്ടാണ്. കോഫി പൗഡർ ഫില്ല് ചെയ്തിട്ട് ടീ ആണോ കോഫി ആണോ എന്നുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഹോൾസ് വരുന്നുണ്ട്. കോഫിക്ക് വേറെ ബോക്സ്, ടീക്ക് വേറെ, രണ്ട് തരത്തിലാണുള്ളത്. എന്നിട്ട് അത് വരുന്നത് സിംഗിൾ ഹോൾസിലാണ്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മുടെ എന്താ പറയുക, വാട്ടർ ലെവലൊക്കെ നോക്കുന്ന ട്യൂബില്ലേ, അതിൻ്റെ ആ ട്യൂബാണ്. അത് കയ്യിലുണ്ടായിരുന്നു, വേറൊരു മിനിയേച്ചർ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു കയ്യിൽ. അത് വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് നോക്കി നോക്കുമ്പോൾ അത് കറക്റ്റ് സൈസാണ്. പിന്നെ ഉള്ളത് അതിന് താഴേക്ക് വരുന്നത് പൈപ്പായിട്ട് യൂസ് ചെയ്തത് ചെറിയൊരു വയറാണ്. പിന്നെ ഇതിന് ഗ്രേ കളറാണ് അതിലുള്ളത്. അപ്പോൾ ഗ്രേ കളർ തന്നെ അതിൽ കൊടുത്താണ്. ഒറിജിനലിൽ എങ്ങനെയാണ് ഉള്ളത് വെച്ചാൽ അതുപോലെ മാക്സിമം അതുപോലെ തന്നെ ആക്കാൻ വിചാരിച്ച്. ഞാൻ പെയിൻറ്റ് യൂസ് ചെയ്തത് അക്രിലിക് പെയിൻ്റ് ആണ്. ചെറിയൊരു ഇതായതുകൊണ്ട്, ചെറിയ വർക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു പെയിൻറ്റ് യൂസ് ചെയ്തത്. ഇത് 2 ട്യൂബ് വരുന്നുണ്ട്, രണ്ടും അതേപോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുത്താണ്.
ഗമ്മൊക്കെ യൂസ് ചെയ്യുന്നത് ഫ്ലെക്സ് കിക്ക് വെച്ചിട്ടാണ് എല്ലാം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇതിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ്. ഇതിൽ ഫിക്സ് ചെയ്തിട്ട് ആ ബോക്സ് അതിലേക്ക് വെക്കുന്നതിന് മുന്നേ ഇതിൽ ആദ്യം ഫിക്സ് ചെയ്ത് വെച്ചിട്ടാണ്, പുറത്ത് വെച്ചിട്ട് ഫിക്സ് ചെയ്തിട്ടാണ് അതിലേക്ക് വെക്കുന്നത്. ഇല്ലെങ്കിൽ അതിൽ അവിടെ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് സൈഡിൽ സൈഡിൽ ചെറിയൊരു പാനൽ അവിടെ വരുന്നുണ്ട്. ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഇറക്കി വെക്കണം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ആ പാനൽ സൈഡിലൊരു പാനൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ ഗമ്മ് കൊടുത്ത. ഇതാണ് കോഫി പൗഡർ ഫില്ല് ചെയ്യുന്ന ചെറിയൊരു ബോക്സ്. കോഫി പൗഡറും ടീ പൗഡറും അത് രണ്ട്. ജസ്റ്റ് ഫ്രണ്ടിൽ രണ്ട് ഭാഗത്ത് ചെറിയൊരു രണ്ട് ബോക്സിനും ചെറിയൊരു ഹോൾ വരുന്നുണ്ട്. അതിലാണ് കോഫി പൗഡർ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് പൗഡർ വരുന്നത്, ആ ഒരു ഹോൾ വരുന്നത്. പൗഡർ കോഫി പൗഡറിൻ്റെത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ലെയർ ചെറിയൊരു ലെയർ വെച്ചത്. ഇതതിൻ്റെ കീ ആണ്. ജസ്റ്റ് പുറത്തേക്ക് കാണുന്ന രീതി മാത്രമേ വെച്ചിട്ടുള്ളൂ. വർക്കിംഗ് ആയിട്ട് അത് കൊടുത്തിട്ടില്ല, ഡമ്മി ആയിട്ട് കൊടുത്താണ്. നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ കേബിളാണ്, കണക്ഷൻ്റെ. അത് പഴയ ചാർജറിൻ്റെ കേബിൾ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വയർ വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് സൈസ് കറക്റ്റാണ്. മറ്റൊക്കെ ഞാൻ എൻ്റെ കയ്യിലുള്ളതൊക്കെ നോക്കുമ്പോൾ തിക്നെസ് കൂടുതലാണ്. അപ്പോൾ ഇതാ കേബിൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട പ്ലഗ്ഗാണ്. പ്ലഗ് ഉണ്ടാക്കിയത് 4X ആണ്. 4X വെച്ചിട്ട് ചെറിയൊരു പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ്, 4Xും ലെഡും വെച്ചിട്ടാണ് ഈ ഒരു പ്ലഗ് ഉണ്ടാക്കിയത്. ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഒറിജിനൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു പിക്ക് കൂടി എടുത്തിട്ടുണ്ട്. ഒറിജിനൽ എടുത്ത് വെച്ചിട്ട് കോഫി മെഷീനിൽ എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിക്ക് എടുത്ത് നോക്കിയാണ് ഇവിടെ. ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണുള്ളത്. അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയത്. ചെറിയൊരു ശ്രമം. കോഫി പൗഡറും ടീ പൗഡറാണ് ഫില്ല് ചെയ്യുന്നത്. അത് പറഞ്ഞ സ്വിച്ച് കാര്യങ്ങളൊക്കെ അതാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് വരുന്നുണ്ട്, കുറച്ച് വർക്കൊക്കെ പെൻഡിങ്ങിലാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെല്ലൈക്കൺ വരുന്നുണ്ട്, അതൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, താങ്ക് യു.